നമസ്കാരം. അക്രമത്തിനെതിരെ അനീതിക്കെതിരെ പ്രവർത്തിക്കുന്നവരെ എന്ത് വില കൊടുത്തും കൽത്തുറങ്കിൽ അടയ്ക്കും ഞാൻ, അത് കഴിഞ്ഞേ എനിക്ക് വിശ്രമമുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് നമുക്കൊരു നിയമസഭാ സാമാജികൻ ഉണ്ടായിരുന്നു. ഉണ്ടായിരുന്നു എന്നുള്ളതല്ല, അദ്ദേഹം ഇപ്പോഴുമുണ്ട്. നിലമ്പൂർ എം എൽ എ ആയ ബഹുമാന്യനായ പി വി അൻവർ. അതിന് അദ്ദേഹം ആദ്യം കണ്ടുപിടിച്ച ഒരു പദ്ധതി ക്ലീൻ കേരള എന്ന പദ്ധതിയാണ്. ഈ ക്ലീൻ കേരള പദ്ധതി പ്രകാരം അദ്ദേഹം ആദ്യം ആവിഷ്കരിച്ച പദ്ധതി മാധ്യമങ്ങളിൽ നിന്ന് പൊതുജനസമൂഹത്തെയും കേരളത്തെയും രക്ഷിക്കുക എന്നുള്ളത് തന്നെയായിരുന്നു. മാധ്യമങ്ങൾ കേരളത്തിലെ പ്രമുഖരായ നേതാക്കൾക്കെതിരെയും അല്ലെങ്കിൽ പ്രമുഖരായ ആളുകൾക്കെതിരെയും പ്രസ്ഥാനങ്ങൾക്കെതിരെയും അനാവശ്യമായ ആരോപണങ്ങൾ ഉന്നയിച്ച് പൊതുജന മധ്യത്തിൽ അവയെ അവഹേളിച്ച് കാണിക്കുവാൻ നടത്തുന്ന പ്രവൃത്തികളെ ഒരു കാരണവശാലും മാധ്യമപ്രവർത്തനം എന്ന് വിവക്ഷിക്കാനാവില്ല. അതുകൊണ്ട് അത്തരം മാധ്യമങ്ങളെ സമൂഹത്തിൽ നിന്ന് ഞാൻ തുടച്ചു നീക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് പി വി അൻവർ ക്ലീൻ കേരള പദ്ധതിയുമായി കേരള ജനസമൂഹത്തിൻ്റെ മധ്യത്തിലേക്ക് ഇറങ്ങിയത്. അദ്ദേഹത്തിന് അതിന് ബാധ്യതയുണ്ട്. അദ്ദേഹം നിയമസഭാ സാമാജികനാണ്. നിലമ്പൂരിൽ നിന്നുള്ള രണ്ടാമതും ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ അല്ലെങ്കിൽ ഇടതുപക്ഷ സ്വതന്ത്ര എം എൽ എ ആയി നിയമസഭയിലേക്ക് എത്തിയ ആൾ തന്നെയാണ് പി വി അൻവർ. രണ്ടു വട്ടവും നിലമ്പൂരിൽ നിന്ന് ജയിച്ചു കയറിയ പി വി അൻവറിന് അത്തരം ഒരു ചുമതലാബോധം ഉണ്ട്, ആ ബാധ്യതയുണ്ട് എന്നുള്ളതിന് യാതൊരു തരത്തിലും ഒരു സംശയമില്ല. അദ്ദേഹം അതിന് ഉത്തരവാദിത്തപ്പെട്ട ആൾ തന്നെയാണ്. നിയമസഭാ സാമാജികൻ എന്ന രീതിയിൽ അദ്ദേഹത്തിന് അതിന് ഉത്തരവാദിത്തമുണ്ട്. ആ ഉത്തരവാദിത്തം ഞങ്ങൾ നിഷേധിക്കുന്നില്ല. അതിന് അദ്ദേഹം കണ്ടുപിടിച്ച ചില മാർഗങ്ങളുമുണ്ട്. ഓൺലൈൻ മാധ്യമങ്ങൾ, മലയാളത്തിലെ മുഖ്യധാര പത്രമാധ്യമങ്ങളെ ഒന്നും തന്നെ അദ്ദേഹം തൊട്ടുകളിച്ചിട്ടില്ല. കാരണം ഭരണവർഗത്തിൻ്റെയും അധികാരികളുടെയും ആവശ്യങ്ങൾക്ക് അല്ലെങ്കിൽ ഇംഗിതങ്ങൾക്കൊത്ത് കുഴലൂത്ത് പാട്ട് നടത്തുന്ന ഒരു മാധ്യമങ്ങളെയും അദ്ദേഹം അത്തരത്തിൽ വിമർശിച്ചിട്ടില്ല. അത്തരം മാധ്യമങ്ങളെ പൂട്ടിക്കെട്ടുമെന്നും അദ്ദേഹം പറഞ്ഞിട്ടില്ല. എന്നാൽ നേരായ കാര്യങ്ങൾ പൊതുജനത്തിന് മുൻപിൽ വിളിച്ചു പറയുന്ന, സത്യം സത്യമായി വിളിച്ചു പറയുന്ന മാധ്യമങ്ങളെയാണ് അദ്ദേഹം വളച്ചുകെട്ടില്ലാതെ പൂട്ടിക്കെട്ടും എന്ന് പറഞ്ഞത്. അതായത് സത്യം സത്യമാണ് പറയുന്നതെന്ന് ജനങ്ങൾക്ക് തോന്നുന്ന മാധ്യമങ്ങൾ, പൊതുജനങ്ങളിൽ ഏറെ സ്വാധീനമുള്ള ഓൺലൈൻ മാധ്യമങ്ങൾ, സാമൂഹ്യ മാധ്യമങ്ങൾ, അതിൽ ഒന്നാം പേരുകാരൻ മറുനാടൻ മലയാളി എന്ന മാധ്യമമായിരുന്നു. ആ മാധ്യമത്തിൻ്റെ ബഹുമാനപ്പെട്ട ചീഫ് എഡിറ്ററായ ഷാജൻ സ്കറിയയായിരുന്നു. രണ്ടാമത്തെ ആൾ ക്രൈം എന്ന മാധ്യമമായിരുന്നു. ക്രൈമിൻ്റെ ചീഫ് എഡിറ്ററായ ബഹുമാനപ്പെട്ട നന്ദകുമാറായിരുന്നു. ഇങ്ങനെ 1, 2, 3, 4 എന്ന ചെസ്റ്റ് നമ്പർ ഇട്ടുകൊണ്ടായിരുന്നു അദ്ദേഹം മാധ്യമങ്ങളെ പൂട്ടിക്കെട്ടുവാൻ വേണ്ടി നടന്നത്. ഇക്കാര്യങ്ങളെല്ലാം കേരള ചരിത്രത്തിൽ രേഖപ്പെടുത്തിയ കാര്യങ്ങളും തന്നെയാണ്. സമകാലീന ചരിത്രത്തിൽ എല്ലാവർക്കും ഇക്കാര്യങ്ങൾ വ്യക്തമായി തന്നെ അറിയാവുന്നതാണ്. മറുനാടൻ ഷാജൻ സ്കറിയയ്ക്കെതിരെ പി വി അൻവറും കൂട്ടാളികളും നടത്തിയ നിരവധി പോരാട്ടങ്ങളുടെ കഥ ഇപ്പോഴും തീർന്നിട്ടില്ല. ഏതാണ്ട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം 160-ൽ അധികം കേസുകൾ ഷാജൻ സ്കറിയയ്ക്കെതിരെ പി വി അൻവറും കൂട്ടരും എടുത്തിരിക്കുന്നു എന്നുള്ള വാർത്തകളാണ് നമ്മൾ കഴിഞ്ഞ കാലങ്ങളിലായി കേട്ടുകൊണ്ടിരിക്കുന്നത്. അതിൽ ഏറ്റവും അടുത്ത സംഭവങ്ങൾ തിരുവനന്തപുരത്ത് മെഡിക്കൽ കോളേജ് സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ അദ്ദേഹം ഹാജരാകുന്ന സമയത്ത് അറസ്റ്റ് ചെയ്യാനുള്ള നീക്കങ്ങളെല്ലാം നമ്മൾ കണ്ടറിഞ്ഞു. നിലമ്പൂർ പോലീസ് സ്റ്റേഷനിൽ ഒരു കേസിൻ്റെ മൊഴി കൊടുത്തിറങ്ങുന്ന വഴി തൃക്കാക്കര പോലീസ് എത്തി അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത കേസുകളും പിന്നീട് എറണാകുളം സെഷൻസ് കോടതിയിൽ നിന്ന് ബഹുമാനപ്പെട്ട കോടതി ഷാജൻ സ്കറിയയ്ക്ക് ജാമ്യം കൊടുത്ത കാര്യങ്ങളെല്ലാം നാം കണ്ടറിഞ്ഞതാണ്. പറഞ്ഞു വരുന്നത്, ഇത്രയും സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരു നിയമസഭാ സാമാജികൻ നമുക്ക് മറ്റെവിടെയെങ്കിലും ഉണ്ടോ എന്ന് സംശയമാണ്, അല്ലെങ്കിൽ കേരളത്തിൽ തന്നെ മറ്റെവിടെയെങ്കിലും ഉണ്ടോ എന്ന് സംശയമാണ്. സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പോലും പൊതുപ്രവർത്തകർക്കോ പൊതു സംരംഭകർക്കോ അല്ലെങ്കിൽ പൊതു സ്ഥാപനങ്ങൾക്കോ എതിരെ ഏതെങ്കിലും തരത്തിൽ ന്യായയുക്തമല്ലാത്ത എന്നാണ് പി വി അൻവർ പറയുന്നത്. എന്നാൽ ന്യായയുക്തമായ വേണ്ടത്ര തെളിവുകൾ സഹിതം വാർത്തകൾ പുറത്തുവിട്ടാലും അത്തരം മാധ്യമങ്ങളെ പൂട്ടിക്കെട്ടും എന്ന് തന്നെയാണ് പി വി അൻവർ പറഞ്ഞിട്ടുള്ളത്. കാര്യകാരണസഹിതം കൃത്യമായ രേഖകളുടെ അടിസ്ഥാനത്തിൽ വാർത്ത ചെയ്യുന്ന ക്രൈമിനെ പോലുള്ള, അല്ല എന്നുണ്ടെങ്കിൽ മറുനാടൻ മലയാളിയെ പോലുള്ള ഓൺലൈൻ മാധ്യമങ്ങളെല്ലാം താൻ പൂട്ടിക്കെട്ടും എന്ന് തന്നെയാണ് പി വി അൻവർ പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ ഭാഷയിൽ ഇതെല്ലാം അടിസ്ഥാനരഹിതമായ വാർത്തകൾ, കെട്ടിച്ചമച്ചുണ്ടാക്കുന്ന വാർത്തകൾ എന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. എന്നാൽ മലയാളത്തെ സംബന്ധിച്ചിടത്തോളം മലയാളത്തിലെ ഓൺലൈൻ മാധ്യമങ്ങൾ ജനങ്ങൾക്കിടയിൽ ഉണ്ടാക്കുന്ന സ്വീകാര്യതയ്ക്ക് എത്രത്തോളമാണെന്നുള്ളത് പി വി അൻവറിന് കൃത്യമായി അറിയാം. അതുകൊണ്ട് തന്നെയാണ് അതിൽ വരുന്ന സത്യമായ കാര്യങ്ങൾ, സത്യമായ വാർത്തകൾ ജനം വിശ്വസിച്ചു കഴിഞ്ഞാൽ ആ വാർത്തയ്ക്ക് പുറകിലുള്ള ആളുകളെ ജനം തിരിച്ചറിയും, കള്ളി വെളിച്ചത്താകും എന്ന് കണ്ടറിഞ്ഞത് കൊണ്ട് തന്നെയാണ് പി വി അൻവർ അത്തരം മാധ്യമങ്ങളുടെ വായ്മൂടി കെട്ടാൻ വേണ്ടി മുന്നിട്ടിറങ്ങിയതും
കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം 160 ൽ പരം കേസുകൾ എടുത്ത് ഷാജൻ സ്കറിയെ പോലുള്ള ഒരു ബഹുമാന്യനായ പത്രപ്രവർത്തകനെ പൂട്ടാൻ വേണ്ടി ഇപ്പോഴും അദ്ദേഹം ഒരുമ്പെട്ടിറങ്ങുന്നതും അതെന്ത് തന്നെയായാലും പി വി അൻവറിന്റെ അത്തരം പ്രവർത്തനങ്ങൾ നേരായ മാർഗത്തിലാണെങ്കിൽ തീർച്ചയായും ശ്ലാഘിക്കേണ്ടത് തന്നെയാണ് നമ്മൾ അദ്ദേഹത്തെ ബഹുമാനിക്കേണ്ടത് തന്നെയാണ് കള്ളവാർത്തകൾ പടച്ചുണ്ടാക്കുന്ന മാധ്യമങ്ങളെ അതിനിശിതമായി തന്നെ വിമർശിക്കണം അത്തരം മാധ്യമങ്ങളെ നിരോധിക്കുക തന്നെ വേണം തീർച്ചയായും നമ്മളത് സമ്മതിക്കുന്നു പക്ഷേ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ പരിധിയിൽ ഒതുങ്ങി നിന്നുകൊണ്ട് ഇന്ത്യയിലെ പരമാധികാരത്തെയും പരമോന്നത കോടതിയെയും മാനിച്ചുകൊണ്ട് തന്നെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൽ ഊന്നി നിന്നുകൊണ്ട് പത്രമാധ്യമ ധർമ്മം നടപ്പിൽ വരുത്തുന്ന അല്ലെങ്കിൽ അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന മാധ്യമങ്ങളെ പൂട്ടിക്കെട്ടും എന്ന് പറയുന്നത് അനുചിതമാണ് അത്തരം പ്രവൃത്തികളോടും വാക്കുകളോടും നമുക്ക് ഒരു കാരണവശാലും അനുകൂലിക്കാൻ സാധിക്കുന്നില്ല ബഹുമാനപ്പെട്ട പി വി അൻവറിന്റെ ബോധ്യങ്ങൾ എന്ത് തന്നെയായാലും കേരളത്തിലെ ബഹുജനങ്ങൾ ക്രൈമിനെയും മറുനാടൻ മലയാളിയെയും നെഞ്ചേറ്റിയിട്ടുണ്ട് അതിൽ വരുന്ന വാർത്തകൾ വാസ്തവം തന്നെയാണ് സത്യവിരുദ്ധമായ ഒന്നും തന്നെ അത്തരം മാധ്യമങ്ങളിൽ വരുന്നില്ല എന്ന് തന്നെയാണ് അതിന് കിട്ടുന്ന ജനസ്വീകാര്യതയും എന്ന് എല്ലാവരും ചൂണ്ടിക്കാണിക്കുന്നു തീർച്ചയായും ഇത്തരം ജനസ്വീകാര്യത തന്നെയാണ് ഞങ്ങളെപ്പോലുള്ള ഓൺലൈൻ മാധ്യമങ്ങളെ ഈ രംഗത്ത് നിലനിർത്തുവാൻ പ്രേരിപ്പിക്കുന്ന ഘടകം അത് തന്നെയാണ് ഞങ്ങളുടെ ബലം എന്ന് പറഞ്ഞ ഞങ്ങളുടെ പ്രേക്ഷകരാണ് ഞങ്ങളുടെ പ്രിയപ്പെട്ട ബഹുമാന്യരായ ജനങ്ങൾ തന്നെയാണ് എന്നാൽ ഇത്തരം അനീതികൾക്കെതിരെ പൊരുതിയ പി വി അൻവറിനെതിരെ കോടതി എത്ര പ്രാവശ്യമാണ് നടപടികൾ കൈക്കൊണ്ടിട്ടുള്ളത് എന്നുള്ളത് നാം കണ്ടു അടുത്ത കാലത്ത് മിച്ചഭൂമി വിവാദത്തിൽപ്പെട്ട പി വി അൻവറിന്റെ കൈവശം പി വി അൻവറിന്റെയും കുടുംബത്തിന്റെയും കൈവശം 19.5 ഏക്കർ മിച്ചഭൂമി കൈവശമുണ്ടെന്നുള്ളത് ഹൈക്കോടതി കണ്ടെത്തുകയുണ്ടായി തീർച്ചയായും അത്തരം കേസിൽ അദ്ദേഹം കോടതിയോട് മാപ്പ് പറയേണ്ടതായും വന്നു ലാൻഡ് ബോർഡ് ചെയർമാൻമാരെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് തന്റെ കൈവശമുള്ള മിച്ച ഭൂമിക്ക് വ്യാജരേഖയുണ്ടാക്കി എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത് കക്കാടംപൊയിൽ അനധികൃതമായി തടയണ കെട്ടുകയും ഈ തടയണ അനധികൃതമാണെന്ന് കണ്ടെത്തുകയും കോടതിക്ക് ബോധ്യമായതിന്റെ പേരിൽ കോടതിയിലെ ഉത്തരവിനെ തുടർന്ന് ഈ തടയണ പി വി അൻവർ പൊളിച്ചു കളയുകയും ചെയ്തിട്ടുള്ളതാണ് അതാത് പ്രദേശത്തിന്റെ പരിസ്ഥിതി സംരക്ഷകർ കൂടിയാണ് MLA മാർ ഇത്തരം നിയമസഭാ സാമാജികരുടെ മണ്ഡലങ്ങളിൽ അതായത് അതാത് മണ്ഡലങ്ങളുടെ പരിസ്ഥിതിയുടെ സംരക്ഷകർ കൂടിയാണ് നിയമസഭാ സാമാജികർ MLA മാർ അങ്ങനെ തൻ്റെ പരിസ്ഥിതിയുടെ സംരക്ഷകനാകാതെ ആ പരിസ്ഥിതി അതായത് മിച്ച ഭൂമി പോലും അനധികൃതമായി കയ്യിൽ വച്ച ഇത്തരം ഒരു നിയമസഭാ സാമാജികന്റെ ന്യായബോധം നീതിബോധം എത്രയുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ പൊതുജനങ്ങൾ ചോദിക്കുന്നത് 19.5 ഏക്കർ മിച്ച ഭൂമിയാണ് KV ഷാജിയും കൂട്ടരും പരാതി കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ കൃത്യമായ രീതിയിൽ കോടതിയുടെ നേതൃത്വത്തിൽ തന്നെ അന്വേഷണത്തിൽ ബോധ്യമായി 19.5 ഏക്കർ മിച്ച ഭൂമിയാണ് പി വി അൻവറിന്റെയും കുടുംബത്തിന്റെ കയ്യിലുള്ളത് എന്നാൽ ഇതിലും ഏറെ ഭൂമി പി വി അൻവറിന്റെ കുടുംബസ്വത്തായി അല്ലെങ്കിൽ കുടുംബത്തിന്റെ കൈവശം ഉണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ KV ഷാജിയെ പോലുള്ള ആളുകൾ പറയുന്നത് കൃത്യമായ രേഖകൾ അത് കോടതിക്ക് കൈമാറാൻ താൻ തയ്യാറാണെന്നും KV ഷാജി പറയുന്നുണ്ട് അതെന്ത് തന്നെയായാലും തന്റെ കൈവശമുള്ള മിച്ച ഭൂമി ക്രയവിക്രയം ചെയ്യാൻ വേണ്ടി പി വി അൻവർ വ്യാജരേഖയുണ്ടാക്കി എന്നുള്ള വാർത്തകൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത് വ്യാജരേഖയുണ്ടാക്കി ലാൻഡ് ബോർഡ് ചെയർമാൻമാരെ തെറ്റിദ്ധരിപ്പിച്ചു മിച്ചഭൂമി വിവാദത്തിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി പി വി അൻവർ ശ്രമിച്ചു എന്ന് തന്നെയാണ് പറയുന്നത് വ്യാജരേഖയുണ്ടാക്കി അതായത് കക്കാടംപൊയിൽ പ്രവർത്തിക്കുന്ന പി വി അൻവറിന്റെ മേൽ ഉടമസ്ഥതയിലുള്ള വാട്ടർ തീം പാർക്ക് തന്നെ മിച്ചഭൂമിയിലാണ് സ്ഥിതി ചെയ്യുന്നത് എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത് ഈ പാർക്ക് സ്ഥിതി ചെയ്യുന്നത് മിച്ചഭൂമിയിലാണ് എന്നുള്ളത് പുറം ലോകം അറിയാതിരിക്കാൻ വേണ്ടി തന്നെയാണ് അദ്ദേഹം വ്യാജരേഖകൾ കെട്ടിച്ചമച്ചത് എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ മലയാളത്തിലെ മുഖ്യധാര ചാനലുകളിൽ സംപ്രേഷണം ചെയ്തുകൊണ്ടിരിക്കുന്നത് സ്ക്രോളിംഗ് പോയിക്കൊണ്ടിരിക്കുന്നത് മലയാളത്തിലെ പ്രമുഖ ചാനലുകളെല്ലാം അതായത് പി വി അൻവറിനെ പോലുള്ള നിയമസഭാ സാമാജികരുടെ ഈ മാധ്യമ വേട്ടയ്ക്കെതിരെ അല്ലെങ്കിൽ ഇത്തരം മാധ്യമ വേട്ടകളെ പുറം ലോകത്തെത്തിച്ച മുഖ്യധാര 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന മുഖ്യധാര മാധ്യമങ്ങളിലൂടെ ദൃശ്യമാധ്യമങ്ങളിലൂടെ തന്നെയാണ് ഇപ്പോൾ പി വി അൻവർ വ്യാജരേഖ ചമച്ചു എന്നുള്ള വാർത്തകൾ സ്ക്രോളിംഗ് ആയി പോയിക്കൊണ്ടിരിക്കുന്നത് ഇത് ഓൺലൈൻ മാധ്യമങ്ങളുടെ സൃഷ്ടിയല്ല എന്ന് ബഹുജനങ്ങളെ വളരെ വിനയപൂർവ്വം ഞങ്ങൾ അറിയിക്കട്ടെ ഞങ്ങളുടെ സൃഷ്ടിയല്ല ഈ വാർത്ത എന്നുള്ളത് കൂടി അറിയിക്കട്ടെ മലയാളത്തിലെ പ്രമുഖ ദൃശ്യമാധ്യമങ്ങളിലൂടെ 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ദൃശ്യമാധ്യമങ്ങളിലൂടെയാണ് ഇപ്പോൾ പി വി അൻവർ വ്യാജരേഖ ചമച്ചു എന്നുള്ള വാർത്ത സ്ക്രോളിംഗ് ആയി പോയിക്കൊണ്ടിരിക്കുന്നത് തന്റെ കൈവശമുള്ള കക്കാടംപൊയ്യയിൽ പി വി അൻവറിന്റെ ഉടമസ്ഥതയിൽ പ്രവർത്തിക്കുന്ന വാട്ടർ തീം പാർക്ക് മിച്ചഭൂമിയിലാണ് സ്ഥിതി ചെയ്യുന്നത് എന്നുള്ള രേഖകൾ മറയ്ക്കുവാൻ വേണ്ടി എന്നുള്ള സത്യാവസ്ഥ മറയ്ക്കുവാൻ വേണ്ടി ഈ വാട്ടർ തീം പാർക്ക് സ്ഥിതി ചെയ്യുന്നത് മിച്ചഭൂമിയിലല്ല എന്നുള്ള രേഖകളാണ് വ്യാജരേഖകൾ ഉണ്ടാക്കിയത് എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ അപ്പോൾ അനീതിക്കെതിരെ കൃത്യമായി പ്രവർത്തിക്കും അല്ലെങ്കിൽ ഇത്തരം ആളുകളെ കേരളത്തിൽ നിന്ന് അനീതിയെയും അക്രമത്തെയും തുടച്ചു നീക്കും ക്ലീൻ കേരള എന്ന പദ്ധതി ആവിഷ്കരിച്ച അൻവർ തന്നെ ഇപ്പോൾ
ഇപ്പോൾ ഏത് തരത്തിലാണ് വ്യാജരേഖ ഉണ്ടാക്കിയ ഈ വാർത്തകളിൽ പെട്ടിരിക്കുന്നത് എന്നുള്ളതാണ് ഏറെ വിചിത്രമായ വസ്തുത. ഈ രാജ്യത്തെ നീതി നിയമങ്ങൾ എല്ലാവർക്കും ഒരുപോലെ ബാധ്യസ്ഥരാണ്. പ്രത്യേകിച്ച് MLA പോലുള്ള ആളുകൾ, നിയമസഭാ സാമാജികർ, നിയമം പാലിച്ചുകൊണ്ട് മാതൃക സാധാരണ ജനങ്ങൾക്ക് മാതൃക കാണിക്കേണ്ട ആളുകളാണ് പൊതുപ്രവർത്തകരും നിയമസഭാ സാമാജികരും മന്ത്രിമാരും പോലുള്ള ഉന്നതരായ ആളുകൾ. അവർ തന്നെയാണ് ഇത്തരം വ്യാജരേഖ ചമയ്ക്കൽ കേസുകളിൽ പ്രതിയായുള്ള വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇത് ക്രൈമിന്റെ വാർത്താ ബ്യൂറോ സംഘടിപ്പിച്ച അല്ലെങ്കിൽ ക്രൈമിന്റെ വാർത്താ ബ്യൂറോ ഉണ്ടാക്കിയ കൃത്രിമമായ രേഖയോ വാർത്തയോ അല്ല. മലയാളത്തിലെ പ്രമുഖ ദൃശ്യമാധ്യമങ്ങളിലൂടെ ഇപ്പോഴും ഈ വാർത്ത സംപ്രേഷണം ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് സത്യമായ കാര്യം. എന്തായാലും ക്ലീൻ കേരള പദ്ധതിയുമായി മുന്നോട്ട് വന്ന PV അൻവർ വ്യാജരേഖ ചമച്ചു എന്നുള്ള വാർത്ത പുറത്തു വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഇത്തരത്തിലുള്ള, അതായത് ഉത്തരവാദിത്വ ബോധത്തെക്കുറിച്ച് തന്നെ ജനങ്ങൾക്ക് സംശയമുണ്ടാകുന്നു. തൻ്റെ കൈവശം 19.5 ഏക്കർ മിച്ചഭൂമി ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്വത്തെയും പ്രതിബദ്ധതയെയും കുറിച്ച് ജനങ്ങൾക്ക് സംശയം ഉണ്ടായിരുന്നു. ഇത് തന്നെയാണ്, അതായത് ബഹുമാനപ്പെട്ട കോടതി 19.5 ഏക്കർ മിച്ചഭൂമി PV അൻവർ കൈവശം വച്ചിരിക്കുന്നു എന്നുള്ള വാർത്തകൾ കണ്ടെത്തുകയും അത്തരം സത്യാവസ്ഥ തിരിച്ചറിയുകയും ചെയ്തിട്ടുള്ളതാണ്. ഇവിടെയാണ് ഒരു MLA കേവലം മാധ്യമങ്ങളെ പൂട്ടിക്കെട്ടും എന്ന് പറഞ്ഞിറങ്ങുമ്പോൾ തൻ്റെ ഉത്തരവാദിത്തം പോലും തൻ്റെ ധാർമ്മികത പോലും കൃത്യമായി പാലിക്കാത്ത ഒരാളാണ് നേരായ വാർത്തകൾ നേരായ സമയത്ത് പൊതുജനങ്ങളോട് വിളിച്ചു പറഞ്ഞതിൻ്റെ പേരിൽ അത്തരം മാധ്യമങ്ങളെ പൂട്ടിക്കെട്ടാൻ വേണ്ടി നടക്കുന്നത്, അത്തരം മാധ്യമങ്ങളെ വേട്ടയാടാൻ വേണ്ടി നടക്കുന്നത് എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ ബഹുജനത്തിന് മുമ്പിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്. അതെന്ത് തന്നെയായാലും PV അൻവറിന്റെ മിച്ചഭൂമി വിവാദത്തിൽ ഇനിയും അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ കൈവശമുള്ള മിച്ചഭൂമിയുടെ കണക്കുകൾ കൊടുക്കാൻ വേണ്ടി KV ഷാജിയെ പോലുള്ള പരിസ്ഥിതി പ്രവർത്തകർ മുന്നിട്ടിറങ്ങിയിരിക്കുകയാണ്. കൃത്യമായ രേഖകൾ അവർ കോടതിക്ക് കൈമാറാൻ തയ്യാറാണെന്ന് പറയുമ്പോൾ ഇപ്പോൾ കണ്ടെത്തിയതിലും അധികമായി, അതായത് 19.5 ഏക്കർ എന്ന മിച്ചഭൂമിയിലധികമായി തന്നെ PV അൻവറിന്റെയും കുടുംബത്തിന്റെയും ഉടമസ്ഥതയിൽ ഭൂമിയുണ്ട്, മിച്ചഭൂമിയുണ്ട്, അനധികൃത മിച്ചഭൂമിയുണ്ട് എന്നുള്ളതാണ് പറയപ്പെടുന്നത്. കേരളത്തിൽ മിച്ചഭൂമി സമ്പ്രദായം, അതായത് പാവപ്പെട്ടവർക്ക് ഭൂമി കൊടുക്കുക, കൂടുതൽ ഭൂമി കൈവശം വച്ചിരിക്കുന്നവരുടെ കയ്യിൽ നിന്നും ആ ഭൂമി കണ്ടെത്തി, അനധികൃതമായി കയ്യിൽ വച്ചിരിക്കുന്ന മിച്ചഭൂമി കണ്ടെത്തി അത് പാവങ്ങൾക്ക് വിതരണം ചെയ്യുക എന്നുള്ള ഭൂപരിഷ്കരണ നിയമം കേരളത്തിൽ ആദ്യമായി കൊണ്ടുവന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമായി നിൽക്കുന്ന ഒരു ഇടതുപക്ഷ MLA തന്നെയാണ് തന്റെ കയ്യിൽ 19.5 ഏക്കർ മിച്ചഭൂമി അധികം വച്ചിരിക്കുന്നത്. ഈ MLA ആണ് കേരളത്തിൽ നിയമം നടപ്പാക്കും, ക്ലീൻ കേരളം നടപ്പാക്കും എന്ന് പ്രസംഗിച്ചുകൊണ്ട് അല്ലെങ്കിൽ എന്ന് ഉദ്ധരിച്ചുകൊണ്ട് മാധ്യമങ്ങളെ പൂട്ടിക്കെട്ടാൻ വേണ്ടി മാധ്യമ പ്രവർത്തകർക്കെതിരെ 160-ൽ പരം കേസുകൾ കൊടുത്ത് അത്തരം ആളുകളെ അകറ്റിടാൻ വേണ്ടി ശ്രമിക്കുന്നത് എന്നുള്ള ഏറെ വിചിത്രമായ വാർത്തയും കേരളം കണ്ടറിഞ്ഞതാണ്. ഇവിടെ ആരാണ് നീതികേട് കാണിച്ചിരിക്കുന്നത് എന്നുള്ളത് ബഹുമാനപ്പെട്ട ജനങ്ങൾ മനസ്സിലാക്കുക, ബഹുമാനപ്പെട്ട ജനങ്ങൾ വിലയിരുത്തുക. അതെന്ത് തന്നെയായാലും മലയാളത്തിലെ 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ദൃശ്യമാധ്യമങ്ങളിലൂടെ ഇപ്പോൾ PV അൻവറിന്റെ വ്യാജരേഖ ചമച്ചതുമായ വാർത്തകൾ സ്ക്രോളിംഗ് ആയി പോയിക്കൊണ്ടിരിക്കുന്നു. ആ വാർത്തകൾ ഞങ്ങളും സംപ്രേഷണം ചെയ്യുന്നു. എന്തു തന്നെയായാലും ഇത്തരത്തിലുള്ള നിയമസഭാ സാമാജികരാണ് നമ്മളെ നയിക്കുന്നതെങ്കിൽ കേരളത്തിലെ നീതിയും നിയമവും എവിടെ ചെന്ന് നിൽക്കും എന്നുള്ളതാണ് ഇപ്പോൾ ബഹുജന മൂക്കത്ത് വിരൽ വെച്ച് ചോദിക്കുന്നത്. ബഹുമാനപ്പെട്ട PV അൻവർ MLA മാധ്യമങ്ങളെ പൂട്ടിക്കെട്ടാൻ നടക്കുന്നതിന് മുമ്പ്, അതായത് വാർത്തകൾ കൃത്യമായ രീതിയിൽ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൽ അധിഷ്ഠിതമായി ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ പരിധിയിൽ ഒതുങ്ങി നിന്നുകൊണ്ട് ഇന്ത്യയിലെ പരമോന്നത നീതിപീഠത്തെയും നീതിന്യായ വ്യവസ്ഥകളെയും അംഗീകരിച്ചുകൊണ്ട് വാർത്തകൾ ചെയ്യുന്ന മാധ്യമങ്ങൾക്കെതിരെ ഇത്തരം പൂട്ടുവിലങ്ങുമായി കൈവിലങ്ങുമായി പോകുന്നതിന് മുമ്പ് അവനവൻ ചെയ്തിരിക്കുന്ന പ്രവൃത്തികൾ ന്യായയുക്തമാണോ എന്നുള്ളത് ഒന്ന് പരിശോധിക്കണം എന്ന് തന്നെയാണ് പറയാനുള്ളത്. എന്തായാലും വരുംകാലങ്ങളിൽ PV അൻവറിന്റെ ഈ മിച്ചഭൂമി വിവാദവുമായി അല്ലെങ്കിൽ വ്യാജരേഖ ചമച്ചതുമായുള്ള കൂടുതൽ വാർത്തകൾ നമുക്ക് അറിയാൻ സാധിക്കും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. കണ്ടറിയാം, കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.